പ്ലസ് വണ്ണിലേക്കുള്ള പ്രവേശന നടപടികൾ ഇന്ന് ആരംഭിക്കും. ഒക്ടോബർ 1 വരെയാണ് പ്രവേശനം. ഇന്നലെ പ്രസിദ്ധീകരിച്ച അലോട്ട്മെന്റിൽ നിരവധി പേർക്ക് സീറ്റ് ലഭിച്ചില്ല. മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെന്റിൽ ഇഷ്ടവിഷയം ലഭിക്കാത്തതിലുള്ള ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. വിനീത വിജിയും ഒപ്പം തന്നെ സഹിന ആന്റണിയും കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. തിരുവനന്തപുരത്തുള്ള വിനീത വിജിയിലേക്കാണ് ആദ്യം പോകുന്നത്. വിനീത, ഈ പ്രവേശന നടപടികളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ള വിവരങ്ങൾ ഏത് തരത്തിലാണ്? ചില പരാതികൾ, ചില ആശങ്കകളൊക്കെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഭാഗത്തു നിന്ന് ഉയർന്നു വരികയാണല്ലോ വിനീത. തീർച്ചയായും ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കോട്ടൺ ഹിൽ സ്കൂളിലാണ്. ഇവിടെ ഈ പ്രവേശനം സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു കോവിഡ് പശ്ചാത്തലമൊക്കെ ഉള്ളതുകൊണ്ട് അധ്യാപകരും മറ്റും അതിൽ ഇടപെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് നടപടിക്രമങ്ങൾ നടത്തുക. ഓരോ വിഷയത്തിനും പ്രത്യേകമായിട്ടുള്ള ക്ലാസ് റൂമുകൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെയാണ് ആ വിഷയത്തിനുള്ള അഡ്മിഷനും മറ്റും നടക്കുന്നത്. അതേസമയം അത്തരത്തിലേക്കുള്ള ചില ആശങ്കകൾ കൂടിയുണ്ട്. മുഴുവൻ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പോലും ഇഷ്ട വിഷയം ലഭിച്ചിട്ടില്ല എന്നടക്കമുള്ള ചില പരാതികളൊക്കെ തന്നെ വരുന്നുണ്ട്. എന്തായാലും അടുത്ത അലോട്ട്മെന്റിൽ അത് പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് നമുക്ക് അധ്യാപകരുമൊക്കെ ആയി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത്. കമ്പ്യൂട്ടർ സയൻസ് തന്നെയാണോ കരുതിയിരുന്നത്? അത് തന്നെയാണ് ആഗ്രഹം. എങ്ങനെയുണ്ട് മാർക്കൊക്കെ? ഫുൾ എ പ്ലസ്. അത് തന്നെ ഇപ്പോൾ എടുക്കാൻ പോവുക. സ്കൂള് മാറ്റം അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ തന്നെ കിട്ടി? അതെ. ചിലർ ഇന്ന് തന്നെ വന്ന് ലഭിച്ച ആദ്യ അലോട്ട്മെന്റിൽ തന്നെ ലഭിച്ച അഡ്മിഷൻ എടുത്ത് പോകുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റു ചിലർ വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് ഈ പറഞ്ഞതുപോലെ അവർക്ക് സയൻസിനോടാണ് താല്പര്യം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തോടാണ് താല്പര്യം. അവർക്ക് അത്തരത്തിൽ ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവരത് മാറ്റി മറ്റ് ഓപ്ഷനിലേക്ക്, ഹയർ ഓപ്ഷൻ കൊടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത്തരത്തിലേക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നതിന് മറ്റുമായി അധ്യാപകരടക്കം ഇവിടെയുണ്ട്. ഇല്ല, എടുത്തില്ല, വെയിറ്റിംഗിലാണ്. ഏതാ നോക്കുന്ന മകൾ? നമുക്ക് നമ്മള് സയൻസിനാണ് കൊടുത്തത്, പക്ഷെ കിട്ടിയില്ല. ഹ്യൂമാനിറ്റീസ് ആണ് കിട്ടിയത്. അപ്പൊ ടെമ്പററി എടുത്തിട്ട് വെയിറ്റ് ചെയ്യാന്ന് വെച്ചു. ഇനി രണ്ട് അലോട്ട്മെന്റ് വരാനുണ്ടല്ലോ. രണ്ട് അലോട്ട്മെന്റ് കൂടി തന്നെയാണ് നോക്കുന്നത്. ശരി, ചെറിയ ചില സാങ്കേതിക തടസ്സം വിനീത വിജിയുമായുള്ള സംഭാഷണത്തിൽ ഉണ്ട്. വലിയ ആശങ്ക വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഭാഗത്ത് നിന്ന് ഈ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു നിൽക്കുന്നുണ്ടല്ലേ. സഹിൻ ആന്റണി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ഒരു കൂടുതൽ വിവരങ്ങൾ സഹിൻ. പരാതികൾ എല്ലായിടത്തും ഉണ്ട്. എന്താണ് കൊച്ചിയിലെ സാഹചര്യം? വിദ്യാർത്ഥികൾക്ക് വലിയ ആശങ്കയുണ്ടോ? എന്തൊക്കെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ? വിജയകുമാർ, അത് തന്നെയാണ്. എല്ലായിടത്തും പരാതി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ആ പരാതി. ഇവിടെയും കൊച്ചിയിലും വിദ്യാർത്ഥികൾക്കുണ്ട്. കാരണം എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ പല വിദ്യാർത്ഥികൾക്കും അലോട്ട്മെന്റിൽ സീറ്റ് ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന പല സീറ്റുകളും അല്ലെങ്കിൽ കോഴ്സുകളും അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതി നിൽക്കുന്നുണ്ട്. ഈ പരാതികളെല്ലാം നിലനിൽക്കുമ്പോഴും നമ്മൾ ഈ കാണുന്നത് പോലെ നമ്മളിപ്പോഴുള്ളത് എറണാകുളം ഗേൾസ് ഹൈസ്കൂളിലാണ്. ഇവിടെ ഈ അഡ്മിഷൻ ഇപ്പോൾ നീണ്ടുപോവുകയാണ്. കാരണം നേരത്തെ രാവിലെ 10 മണി മുതൽ തന്നെ നടപടികളെല്ലാം തന്നെ ആരംഭിച്ചിരുന്നു. ടീച്ചർമാരെല്ലാവരും തന്നെ കൃത്യമായ കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളെ ഓരോരുത്തരെയും അകത്തേക്ക് കടത്തിവിടുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് കൂടുതൽ വിദ്യാർത്ഥികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുമുണ്ട്. അവരെല്ലാവരെയും തന്നെ സാമൂഹിക അകലമടക്കമുള്ള കാര്യങ്ങൾ, അത്തരം നിയന്ത്രണങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ടാണ് ഇവിടെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നതും. ടീച്ചർ, എങ്ങനെയാണ് പ്രവേശനത്തിന് വിദ്യാർത്ഥികൾ കൂടുതലായി എത്തുന്നുണ്ടോ? എല്ലാ കുട്ടികളും വരുന്നുണ്ട്. നമ്മൾ 9 മണിക്ക് തൊട്ടാണ് ടൈം സ്ലോട്ട് കൊടുത്തിരിക്കുന്നത്. ഓരോ കുട്ടിക്കും 15 മിനിറ്റ് സമയം കൊടുക്കുന്നുണ്ട്. ഇനി അത് കൂടാതെ നമ്മുടെ അധ്യാപകർ 2 വിങ്ങായിട്ടാണ് ഇരിക്കുന്നത്. ടെമ്പററി അഡ്മിഷന് വേറൊരു സ്ഥലത്തും പെർമനൻ്റ് ആയിട്ടുള്ളവർ ഇവിടെയും ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനായിട്ട് NSS വോളണ്ടിയേഴ്സ് അവരെ വരുന്ന വഴിക്ക് തന്നെ സാനിറ്റൈസ് ചെയ്ത് ടെമ്പറേച്ചർ നോക്കിയിട്ട് അവർ പെർമനൻ്റ് ആണെങ്കിൽ പെർമനൻറ്റിൻ്റെ സൈഡിലേക്കും, ടെമ്പററി ആണെങ്കിൽ ടെമ്പററി വിങ്ങിൻ്റെ സൈഡിലേക്കും അവരെ ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ട്. പരമാവധി വിദ്യാർത്ഥികൾക്ക് ഇന്ന് തന്നെ അഡ്മിഷൻ പൂർത്തിയാക്കാൻ കഴിയും? കഴിയും. കാരണം അവരുടെ സമയം അനുസരിച്ച് ഇന്ന് നാളെയൊക്കെ ആയിട്ട് അവർക്ക് അഡ്മിഷൻ കംപ്ലീറ്റ് ആയിട്ടും പൂർത്തിയാക്കാൻ പറ്റും. ഈ വിദ്യാർത്ഥികളുടെ ചെറിയൊരു ഭയം എന്ന് പറയുന്നത് എ പ്ലസ് നേടിയ പല വിദ്യാർത്ഥികൾക്ക് പോലും അഡ്മിഷൻ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ വളരെ പഴക്കം ചെന്ന ഒരു സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. അത് കുട്ടികൾക്ക് പലതരത്തിലുള്ള സ്കോറിങ്ങുകളുണ്ട്. ഇപ്പോൾ ലിറ്റിൽ കൈറ്റ്സ്, അല്ലെങ്കിൽ നീന്തലിനുള്ള സർട്ടിഫിക്കറ്റുകൾ, അല്ലെങ്കിൽ സ്വന്തം സ്കൂള്, അല്ലെങ്കിൽ SSLC, അല്ലെങ്കിൽ SLC ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ തന്നെ സ്ട്രീമിനുള്ള സ്കോറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ തദ്ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ലോക്കൽ ബോഡി, അല്ലെങ്കിൽ സ്വന്തം താലൂക്ക്, ജില്ല, അങ്ങനെയുള്ള ചില സ്കോറുകളൊക്കെ വരുമ്പോഴാണ് ആ വ്യത്യാസം വരുന്നത്.
വരും ദിവസങ്ങളിൽ ഇതൊക്കെ പരിഹരിച്ച് മുഴുവൻ വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ കൊടുക്കാൻ കഴിയും. കിട്ടും, അർഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ കൊടുക്കാൻ സാധിക്കും. അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വിദ്യാർത്ഥികളുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ ഉണ്ട്. പല വിദ്യാർത്ഥികളും അവർ ആഗ്രഹിച്ച വിഷയങ്ങളിലാണ് വിവരങ്ങൾ നൽകുന്നത്. കൊച്ചിയിൽ നിന്ന്